മക്കിറ്റയുടെ ആംഗിൾ ഗ്രൈൻഡറാണ്. 5 ഇഞ്ചിൻ്റെ ആംഗിൾ ഗ്രൈൻഡറാണ്. മോഡൽ നമ്പർ 9511. അതിൽ 850 വാട്ട്സിൻ്റെ 125 mm. അതിൻ്റെ ഡയ ഇവിടെ നിന്നിട്ട് ഇവിടം വരെയുള്ളത് 125 5 ഇഞ്ച്. ഓക്കെ, 850 വാട്ട്സിൻ്റെ മക്കിറ്റ. നല്ല കട്ടാണ്, നല്ല ഷാഫ്റ്റൊക്കെ നല്ല സ്ട്രോങ് ഷാഫ്റ്റാണ്. ഓക്കെ, അങ്ങനെ കട്ടർ നല്ല ഒതുക്കമുള്ള, പിടിക്കാൻ നല്ല ഒതുക്കമുള്ളതാണ്. വേറെ ഏതും ബോഷിൻ്റെ അതേപോലെ തന്നെ നല്ല ഒതുക്കമുള്ള ഫാനാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 3400 ഇതാണ് അതിൻ്റെ കീ ബ്ലേഡ് ടൈറ്റ് ചെയ്യാന്നുള്ളൂ. ഇതിട്ടിട്ട് 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് നമ്മൾ ഇടണം. ഓക്കെ, വേറെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഹോളിലേക്ക് കറക്റ്റാവുന്ന ബ്ലേഡ് വാങ്ങണം. എന്ന് വെച്ചാൽ 5 ഇഞ്ചിൻ്റെ എന്ന് പറയുന്ന ഈ 4 ഇഞ്ചിൽ കട്ടറിൽ സൂട്ടാവുന്ന ബ്ലേഡ് വാങ്ങാൻ കിട്ടും. അത് വാങ്ങരുത്, അത് ഇതിൽ കൊള്ളില്ല. അത് വാങ്ങിക്കതിനെ ഇതേപോലുള്ള ഒരു ഡ്രിൽ ബിറ്റ് വാങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്റർ ഹോള് വലിപ്പം വരുത്തണം. എന്നിട്ട് ഇതിലേക്ക് സൂട്ടായിട്ട് ഇതാക്കണം. അപ്പോൾ വാങ്ങിക്കുമ്പോൾ തന്നെ ഇതേപോലെ 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് 5 ഇഞ്ചിൻ്റെ കട്ടറിലേക്ക് സൂട്ടാവുന്ന രീതിയിൽ അടിക്കുക. ഓക്കെ, അതും ഈ ഇരുമ്പ് കട്ടിയുള്ളതും അതേപോലെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. ഓക്കെ, ഇതിലേക്ക് സൂട്ടാവുന്ന വാങ്ങാം. ഇത് ഞാനിപ്പോൾ പ്രത്യേകമായിട്ട് വാങ്ങിയതാണ്, പ്രത്യേകം ചോദിച്ച് വാങ്ങാൻ വേണം. എൻ്റെ പേര് ഇതിൽ 5 ഇഞ്ച് 125 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മറ്റേതിനും അതേപോലെ തന്നെ 125 എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ സെൻറ്റർ വ്യത്യാസമുണ്ട്. വലിയ ഷാഫ്റ്റിലേക്കുള്ളത് വലിയ നോക്കി വാങ്ങാം. ഇത്രയേ ഉള്ളൂ. 1.5 മീറ്റർ 2 മീറ്റർ കോഡ് വയറും നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല സ്ട്രോങ് മെഷീനാണ്. കൈ അതൊക്കെയുണ്ട്. പിന്നെ എൻ്റെ ഗാർഡ് എപ്പോഴും നമ്മൾ സെറ്റ് ചെയ്യാൻ നോക്കാം. ഈ ഗാർഡ് ഇത് ഒഴിച്ച് വെച്ച് ഒരിക്കലും നമ്മൾ വർക്ക് ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഇതുപോലത്തെ ബ്ലേഡൊക്കെ എന്തെങ്കിലും പൊട്ട് പിടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തേക്ക് തെറിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും സേഫായിട്ട് ടൂൾ വർക്ക് ചെയ്യാൻ നോക്കുക. ഓക്കെ, താങ്ക് യു.